ഇപ്പോ അതേ നിലപാട്, ലോകമാകെ നിങ്ങൾ പിൻവാങ്ങൂ, ആക്രമണം നിർത്തൂ, അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു കടക്കൂ എന്നാവശ്യപ്പെടുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ നമ്മുടേതുപോലെ ഒരു രാജ്യത്തിന് സാധിക്കുന്നില്ല. സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ നമ്മുടെ രാജ്യത്തെ RSS മടിയില്ല. RSS നേതൃത്വം അംഗീകരിച്ചിട്ടുള്ള BJP മടിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഇന്നത്തെ കേന്ദ്രഭരണം രാജ്യത്തിൻ്റെ പൊതുവായ നിലപാടിനെതിരായി ഇതേവരെ നാം തുറന്നു വന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നില സ്വീകരിച്ചത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇത് അതീവ ഗൗരവമായ പ്രശ്നമാണ് എന്നത് നാം ഉൾക്കൊള്ളേണ്ട ഒരു പ്രധാന കാര്യമാണ് എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തിനാണ് ഇത്തരത്തിലൊരു നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നത്? ഇന്ത്യ പൂർണ്ണമായി അമേരിക്കയ്ക്ക് വിധേയമായി പൂർണ്ണ വിധേയത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ എന്തും സ്വീകരിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നു എന്നതാണ് നാം കാണേണ്ടത്. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ നമ്മുടെ പഴയ നയം തന്നെ മാറ്റുകയാണ്. ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, അമേരിക്കയുള്ള വിധേയത്വം എങ്ങനെയെല്ലാം കൂടിക്കൂടി വരുന്നു എന്നതാണ് അടുത്ത കാലത്തുണ്ടായ ഒരു പ്രത്യേക സംഭവം കാണിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തെ യഥാർത്ഥത്തിൽ ഒരു പരിഹാസപാത്രമാക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിക്കുന്നു. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നു. റഷ്യയുടെ പരമോന്നത ബഹുമതി പുട്ടിൻ സമ്മാനിക്കുന്നു. പുട്ടിനെ നമ്മുടെ പ്രധാനമന്ത്രി കെട്ടിപ്പിടിക്കുന്നു. ഇത്രയും നടന്നത് ഒരു പ്രത്യേക ഘട്ടത്തിലായി പോയി. ആ ഘട്ടം നാറ്റോവിൻ്റെ 75th വാർഷികം വാഷിങ്ടണിൽ വെച്ച് അവർ വലിയ തോതിൽ ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് പുട്ടിനെ മോദി കെട്ടിപ്പിടിക്കുന്നതും മോദിക്ക് പരമോന്നത സിവിലിയൻ ബഹുമതി പുട്ടിൻ സമ്മാനിക്കുന്നത്. അത് വല്ലാത്ത അസ്വസ്ഥത അമേരിക്കക്കുണ്ടാക്കി. അമേരിക്കയുടെ വിവിധ തലങ്ങളിലുള്ള പ്രതിനിധികൾ അങ്ങേയറ്റം അസഹിഷ്ണുതയോടെയുള്ള പ്രതികരണങ്ങൾ നടത്തി. ഒരു രാജ്യമെന്ന നിലക്ക്, ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായ ഇന്ത്യയുടെ അന്തസ്സിനെ ഹനിക്കും വിധമുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്ത് ഉയർന്നു വന്നു. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിലെ അമേരിക്കൻ അംബാസഡറുണ്ട്. അതിനോടൊപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും അത്യന്തം പ്രകോപനപരമായ പ്രസ്താവനയുണ്ടായി. സാധാരണ നിലക്ക് ഒരു രാജ്യം ആ രാജ്യത്തിന് നേരെ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ നിലപാട് വരുമ്പോൾ അതിനെ
ചോദ്യം ചെയ്യാൻ തയ്യാറാകും. തങ്ങളുടെ നിലപാട് ഉറപ്പിച്ചു പറയാനുള്ള ബാധ്യത ഏതൊരു രാജ്യത്തിനുമുള്ളതാണ്. പക്ഷേ നമ്മുടെ രാജ്യം അത്തരമൊരു നിലപാട് സ്വീകരിച്ചില്ല. അമേരിക്കയുടെ മനസ്സ് മുഷിഞ്ഞപ്പോൾ ആ മുഷിഞ്ഞ മനസ്സിനെ എങ്ങനെ തൃപ്തിപ്പെടുത്താനാകും എന്നാണ് ഇന്ത്യ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായി വേഗം തന്നെ പരിഹാരക്രിയകൾ ആരംഭിച്ചു. ആ പരിഹാരക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു ഉക്രൈനിലേക്കുള്ള മോദിയുടെ സന്ദർശനം. അവിടെ മോദിയെത്തി അവിടുത്തെ പ്രസിഡന്റ് സെലൻസ്കിയെ കെട്ടിപ്പിടിച്ചു. മാത്രമല്ല, തൊട്ടു പിന്നാലെ ന്യൂയോർക്കിൽ വെച്ചും സെലൻസ്കിയെ കണ്ടു. അമേരിക്കയുടെ മനസ്സ് ശാന്തമായി. ഇന്ത്യ തങ്ങളോടൊപ്പം തന്നെയാണ് എന്ന് അവരുറപ്പിച്ചു. ഇവർക്ക് ഇതിൻ്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിലടക്കം രാജ്യത്തിൻ്റേതായ നിലപാട് തുടരാൻ കഴിഞ്ഞില്ല എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. രാജ്യത്തിൻ്റെ നിലപാട് ഉപേക്ഷിക്കുന്നു. ഇവിടെ ലോകത്താകെ ഉയർന്നു വരുന്ന ഒരഭിപ്രായം ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് ആയുധങ്ങൾ നൽകാൻ പാടില്ല എന്നത് പൊതുവെ ഉയരുന്നൊരാവശ്യമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം ഇസ്രയേലുമായി ഏറ്റവും വലിയ ആയുധ കച്ചവടം നടത്തുന്ന രാഷ്ട്രമാണ്. അത് ഇസ്രയേലിൻ്റെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ ത്വരിതപ്പെടുത്താനാണ് ഇടയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്ന ആയുധങ്ങൾ അവരുടെ ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് കരുത്തു പകരുന്ന മറ്റ് സംവിധാനങ്ങൾ എല്ലാം സാധാരണഗതിയിൽ ലോകത്താകെ ഉയർന്നു വരുന്ന അഭിപ്രായത്തിൻ്റെ ഭാഗമായി തന്നെ ഉപേക്ഷിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യം ആയുധ ഇടപാട് ഇസ്രയേലുമായി നടത്താതിരിക്കണം. ഇസ്രയേലിന് കൂടുതൽ ആക്രമണം നടത്താനുള്ള സഹായം നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പാടില്ല. ദ്വിരാഷ്ട്ര ഫോർമുലയാണ് എല്ലാ ഘട്ടത്തിലും നമ്മളും ഇന്ത്യയും ലോകവും ഈ കാര്യത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അതാകെ തള്ളിക്കൊണ്ടുപോകുന്ന നിലയാണ് ഈ വിഭാഗം നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികൾ സ്വീകരിക്കുന്നത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്.